വെള്ളായണിയമ്മ വെള്ളപ്പെട്ടുടുക്കുമ്പോൾ 7:30 വെളുക്കുന്നു വാനിൽ. മഞ്ഞപ്പട്ടാമ്പരം ചുറ്റിയുടുക്കുമ്പോൾ മധ്യാഹ്ന മധുപൂജ നേരം. ഉള്ളിൽ മധുരം നിവേദിക്കും നേരം. കോലിയക്കോടിന് കിരീട ശോഭ. വെള്ളായണി കാളിയൂട്ട് ഉത്സവത്തോടനുബന്ധിച്ചുള്ള ദിക്കുബലികളിൽ വടക്കേ ദിക്കിലെ കോലിയക്കോട് ദിക്കുബലിക്ക് നിരവധി സവിശേഷതകളുണ്ട്. വടക്കുംനാഥനായ ശിവന്റെ പുത്രിയായ ഭദ്രകാളിയുടെ അനുഗ്രഹവും കാരുണ്യവും ഏറ്റവും കൂടുതൽ ഉത്തരദിക്കിലെന്നാണ് വിശ്വാസം. ഗംഗയടക്കമുള്ള പുണ്യനദികൾ ഉത്തരദിക്കിലേക്ക് ഒഴുകുന്ന സ്ഥലങ്ങൾ പുണ്യമാണ്, അതിദിവ്യമാണ്. ഗംഗോത്രി, യമുനോത്രി എന്നിവിടങ്ങളിലെ സ്നാനവും അതിദിവ്യമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വടക്കേ ദിക്കിന് അങ്ങനെ ചില സവിശേഷതകളുണ്ട്. കോലിയക്കോട് ദിക്കുബലി ഏറ്റവും മഹനീയമാകുന്നതും ഈ ഉത്തര ദിക്കിലെ ദിക്കുബലി കൊണ്ടാണ്. ഒരു കാളിയൂട്ട് ഉത്സവം ഗ്രാമങ്ങളുടെയും ഉത്സവ പ്രദേശങ്ങളുടെയും മുഖച്ഛായ തന്നെ മാറ്റുന്നു. നിറപറ പൂജ നടക്കുന്ന വീടുകൾ പുതിയ വർണ്ണങ്ങളിൽ ശോഭിക്കുന്നു. ദേവി എത്തുന്ന സർവമാന വഴികളും കാടും പടർപ്പും മാറ്റി വൃത്തിയാക്കപ്പെടുന്നു. കോലിയക്കോട് പാടശേഖരത്തിലാണ് ദിക്കുബലി കളം ഒരുങ്ങുന്നത്. 4 ദിക്കുബലികൾക്കും ദേവി എത്തുന്ന സമയത്തും കളങ്കാവൽ വേളയിലും പുഷ്പവൃഷ്ടിയിൽ കുളിച്ചതുപോലെയാകും. തിരുവനന്തപുരം കന്യാകുമാരി റെയിൽപാത വന്നെങ്കിലും 10,000 ദിക്കുബലി എഴുന്നള്ളത്ത് നന്നായി കാണാനുള്ള വിശാലമായ സൗകര്യം കോലിയക്കോടുണ്ട്. പൂഴിക്കുന്ന്, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്, സ്റ്റുഡിയോ റോഡ്, നേമം, കച്ചേരിനട, ശാന്തിവിള പ്രദേശങ്ങൾ ഈ ദിക്കുബലി പരിധിയിൽപ്പെടുന്നു. കാളിയൂട്ട് ഉത്സവം തലമുറകളെ പരസ്പരം അടുപ്പിക്കുകയും ദൃഢപ്പെടുത്തുകയും ചെയ്യുന്നു. മുൻപത്തെ കാളിയൂട്ടിന് അമ്മയുടെ ഒക്കത്തിരുന്ന് കണ്ട കുഞ്ഞ് അടുത്ത കാളിയൂട്ടിന് പിച്ച വയ്ക്കുന്നു. പിന്നെ ബാല്യം, കൗമാരം, യൗവനം എന്നിവയിലേക്കുള്ള സഞ്ചാരം. ദേവിക്ക് മാത്രം മാറ്റമില്ല. ആബാലവൃദ്ധം ജനതയ്ക്കും കാരുണ്യം ചുരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കോലിയക്കോട് ദിക്കുബലിക്ക് കൂടുതൽ പ്രൗഢിയും ശോഭയും നൽകുന്നത് നേമം കച്ചേരി നട എഴുന്നള്ളിപ്പാണ്. അതുകൊണ്ട് തന്നെ കോലിയക്കോട് ദിക്കുബലി എഴുന്നള്ളത്ത് ദർശിക്കാൻ മത്സരമാണ്. മറ്റ് ദിക്കുബലികൾ ഏതെങ്കിലും കാരണവശാൽ കാണാൻ പറ്റിയില്ലെങ്കിലും അവരെല്ലാം കോലിയക്കോട് ദിക്കുബലി കാണാൻ എത്തുന്നു. ഈ ദിക്കുബലിയുടെ പ്രൗഢി നേമം കച്ചേരി നട എഴുന്നള്ളിപ്പിലും പ്രതിഫലിക്കുന്നു. രാജകീയമായ ശോഭയാണ് നേമം കച്ചേരി നട എഴുന്നള്ളിപ്പിന്.